ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതിയുടെ 800 ആണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിനൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ സൗണ്ട് എന്താണ്, അതെങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളത് നോക്കാം. അപ്പോൾ വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ടൈമിംഗ് സൈഡിൽ ഒരു സൗണ്ട് കേൾക്കുന്നത് നമുക്ക് ഒരു ബെയറിംഗ് വരയുന്ന പോലുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു ക്ലാന്ന് പറയുന്നത് ഈ കാപ്പറ്റ് അടിക്കുന്ന സൗണ്ട് അല്ല, അല്ലാതെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു ക്ലാന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സൗണ്ട്, ഒരു ബെയറിങ്ങിൻ്റെ സൗണ്ടാണ്. ടൈമിംഗ് സൈഡിൽ ഇതിനുള്ളിൽ നിന്നായിട്ട് നമുക്കത് ഫീൽ ചെയ്തു. ഓഫ് ചെയ്ത് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഒരു മുരളിച്ച സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, ആ സൗണ്ട് നമുക്ക് എവിടെ നിന്നാണെന്ന് നോക്കണം. ഓഫ് ചെയ്ത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ആ സൗണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് എ സിയുടെ ബെൽറ്റ് അഴിച്ചു വിടണം. അതുപോലെ തന്നെ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് അഴിച്ചു വിടണം. ആൾട്ടർനേറ്ററിൻ്റെ എ സിയുടെ ബെൽറ്റ് അഴിച്ചു വിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾട്ടർനേറ്റർ എ സിയുടെ ബെൽറ്റ് അഴിക്കാനായിട്ട് ഈ 12ൻ്റെ ബോൾട്ട് നമ്മൾ ലൂസ് ചെയ്തിട്ട് എ സി കംപ്രസർ ബാക്കിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ ബെൽറ്റ് ലൂസാവും. ഓക്കെ, അതുപോലെ തന്നെ ആൾട്ടർനേറ്ററിൻ്റെ അഴിച്ചു വിടാനായിട്ട് ഈ കാണുന്ന 12ൻ്റെ ബോൾട്ട് ലൂസ് ചെയ്തിട്ട് ആൾട്ടർനേറ്റർ പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് ഊരിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഗ്രില്ല് അഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഈ ബോൾട്ട് അഴിക്കാം. ആൾട്ടർനേറ്റർ നീക്കി വെക്കുക. ബോൾട്ട് അഴിക്കേണ്ട, ബോൾട്ട് ലൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എ സിയുടെയും ബോൾട്ട് അഴിക്കേണ്ട, ബോൾട്ട് ലൂസ് ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും നമുക്ക് ബോൾട്ട് ലൂസ് ചെയ്തിട്ട് ബെൽറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം സൗണ്ട് എവിടെ നിന്നാണ് കേൾക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ എ സി ബെൽറ്റ് ലൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾട്ടർനേറ്റർ ബെൽറ്റ് നമ്മൾ ലൂസ് എടുത്തിട്ടുണ്ട്, അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾട്ടർനേറ്ററിന് വരുന്ന ബെൽറ്റ്. ഓക്കെ, ഇതിൽ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്പർ ഓക്കെ. ഇനിയും ഇതാണ് ഇതിൻ്റെ എ സി ബെൽറ്റ്. മുമ്പേ കാണിച്ചത് ആൾട്ടർനേറ്റർ ബെൽറ്റ്, ഇതിൻ്റെ എ സി ബെൽറ്റ്. ഇതിൻ്റെ നമ്പറും കാര്യങ്ങളുമാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എ സിയുടെ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് ലൂസ് ചെയ്ത് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കിട്ടുന്നില്ല. മീൻസ് ഇപ്പോൾ എ സി വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ വാട്ടർ പമ്പ് വർക്ക് ചെയ്യുന്നില്ല. കാരണം ബെൽറ്റ് ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ വാട്ടർ പമ്പ് വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ ആൾട്ടർനേറ്ററും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി നമുക്കത് കൺഫേം ചെയ്യേണ്ടത്, ബെൽറ്റ് അഴിച്ച് വിട്ടപ്പോൾ നമുക്ക് ആ സൗണ്ട് കേൾക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ബെൽറ്റ് അഴിച്ചു വിട്ട സമയത്ത് നമുക്ക് ഈ സൗണ്ട് കേൾക്കുന്നില്ല. മീൻസ് വാട്ടർ പമ്പ് അല്ലെങ്കിൽ എ സി അല്ലെന്നുണ്ടെങ്കിൽ ആൾട്ടർനേറ്റർ ഈ സൈഡിലായിരിക്കണം സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് ഏതിനൊക്കെയാണ് പ്ലേ ഉള്ളതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക്, അപ്പോൾ ഈ സൗണ്ട് കേൾക്കാത്ത സ്ഥിതിക്ക് എന്തായാലും നമുക്ക് ഇത് അഴിച്ചു വെക്കത്തുള്ളൂ. വാട്ടർ പമ്പ് ആയാലും ഏതായാലും നമുക്ക് അഴിച്ചു വെക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ചു വെച്ചിട്ട് ഏതെങ്കിലും പ്ലേ ഉണ്ടോ, അതിൻ്റെ റൊട്ടേഷനിൽ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ എയർ ഫിൽറ്റർ അഴിക്കാനായിട്ട് ഇവിടെ ഒരു 12ൻ്റെ ബോൾട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു 12ൻ്റെ ബോൾട്ടുണ്ട്. ഇവിടെ ഹോസ് ക്ലിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും ഹോസ് ക്ലിപ്പ് വരുന്നുണ്ട്. ഇവിടെ ഒരു സെൻസർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം അഴിച്ചിട്ട് നമുക്ക് എയർ ഫിൽറ്റർ വെളിയിലെടുക്കാം. ഇപ്പോൾ എയർ ഫിൽറ്റർ അഴിച്ച് വെളിയിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എ സിക്ക് ഇളക്കം ഉണ്ടോ എന്ന് കറക്കി വിട്ടിട്ട് ചെക്ക് ചെയ്യണം.
ഇതിന് കറക്കി വിടുന്ന സമയത്ത് ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ വലുതായിട്ടൊരു സൗണ്ട് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ നമ്മൾ കറക്കി വിടുന്ന സമയത്ത് വേറെ ഇങ്ങനെ പ്ലേ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് നോക്കേണ്ടത് വാട്ടർ പമ്പാണ്. ഇതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ് വരുന്നത്. വാട്ടർ പമ്പ് കറക്കുമ്പോൾ തന്നെ അറിയാം ബെൻഡായിട്ടാണ് കറങ്ങുന്നത്. കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു ബെൻഡ് ഫീൽ ചെയ്യുന്നുണ്ട്, കണ്ടോ? അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പുള്ളിയും പൊട്ടിപ്പോയിട്ടുണ്ട്, പുള്ളിയുടെ ഒരു എൻഡ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും വാട്ടർ പമ്പിൻ്റെ അവിടെ നിന്നാണ് ഈ മൂളിച്ച കേൾക്കുന്നത്. കറക്കി വിടുന്ന സമയത്ത് ഒരു ചെറിയ മൂളിച്ച, ചെറിയതല്ല നല്ല മൂളിച്ച വരുന്നുണ്ട്. അത് തന്നെയല്ല ഇതിന് ബെൻഡും കാണിക്കുന്നു. നമ്മൾ കറക്കി വിടുന്ന സമയത്ത് ബെൻഡായിട്ടാണ് അത് റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബെൻഡ് കണ്ടു. അപ്പോൾ നമുക്ക് ബെൻഡ് തന്നെയല്ല, ഇത് നല്ല മൂളിച്ചുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തിട്ട് വെളി വെച്ചിട്ട് മൂളിച്ചും കാര്യങ്ങൾ നോക്കണം. അതിന് മുമ്പായിട്ട് ഈ 4 ബോൾട്ട് നമുക്ക് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ പുള്ളി ഇങ്ങ് വെളിയിൽ വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടൈമിങ്, നമ്മൾ ഓൾറെഡി ടൈമിങ്ങിൻ്റെ കവറും ഒക്കെ അഴിക്കും നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചുറ്റു ബോൾട്ടുകൾ 10ൻ്റെ അഴിക്കണം. അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ പുള്ളി അഴിക്കണം. ക്രാങ്കിൻ്റെ പുള്ളി ഗിയർ ബോക്സിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ 17 ബോൾട്ട് വെച്ചിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. എന്തായാലും നമുക്കൊന്നുകൂടെ അത് കാണിക്കാം. എന്തായാലും നമുക്ക് ഈ പുള്ളി ആദ്യം അഴിച്ചെടുക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് വാട്ടർ പമ്പ്. ഈ സൈഡിൽ നിന്നാണ് നമുക്ക് സൗണ്ട് ഫീൽ ചെയ്ത്. അപ്പോൾ എന്തായാലും നമുക്ക് പുള്ളി അഴിച്ചെടുത്ത് ടൈമിംഗ് കവർ വെച്ചിട്ട് വാട്ടർ പമ്പ് പുറത്തെടുത്തിട്ട് എന്താണെന്ന് സൗണ്ട് ഇത് തന്നെയാണെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. കാരണം AC-യുടെ പുള്ളിയും അതുപോലെ ആൾട്ടർനേറ്ററിൻ്റെ ബെയറിങ്ങിന് സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. കാണുന്നതാണ് നമ്മൾ വാട്ടർ പമ്പ് അഴിച്ചെടുത്തത്. ഇതിന് അതുപോലെ 2 സ്പേസർ ഉള്ളിലായിട്ടുണ്ട്. ഈ സ്പേസർ ഇങ്ങനെ വെച്ചിട്ടാണ് ഇതിൽ ഇടേണ്ടത്. ഓക്കെ, ഇതകത്തെ ഭാഗം, ഇത് പുറത്തെ ഭാഗം. അതുപോലെ തന്നെ ഈ ബോൾട്ടാണ് ഇതിന് വരുന്ന. ഇതാണ് ഇതിൻ്റെ പുള്ളിയുടെ 10ൻ്റെ 4 ബോൾട്ട് വരും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പുള്ളി ക്രാങ്ക് പുള്ളി ലോക്ക് ചെയ്തിട്ട് ക്രാങ്ക് പുള്ളി ഊരി വെളിയിലെടുക്കണം. ക്രാങ്ക് പുള്ളി ലോക്ക് ചെയ്യാനായിട്ട് ബോക്സിൻ്റെ അടിയിൽ ഇവിടെ ഒരു മൈനസ് കുത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ക്രാങ്ക് പുള്ളി 17ൻ്റെ റിങ്ങോ ബോക്സോ ഉപയോഗിച്ചിട്ട് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട്, ലൂസ് ചെയ്ത് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അഴിച്ചെടുത്ത ക്രാങ്ക് പുള്ളിയാണിത്. ക്രാങ്ക് പുള്ളിയുടെ ബോൾട്ടാണ് ഈ വരുന്നത്. ഇങ്ങനെയാണിത് വരുന്നത്. ഈ ക്രാങ്ക് പുള്ളിയുടെ ഈ ക്യാം സ്ലോട്ടിലാണ് ഈ പുള്ളി പോയി ലോക്കായിട്ട് നിൽക്കുന്നത്. ഇനി ടൈമിംഗ് കവർ അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ടൈമിംഗ് കവർ അഴിച്ചെടുക്കാനുള്ള ഈ ചുറ്റുപോട്ടുകളൊക്കെ നമ്മളിപ്പോൾ അഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ താഴ്ഭാഗങ്ങളിൽ ഇതിന് ചുറ്റിനുമായിട്ട് ബോൾട്ടുകളുണ്ട് 10ൻ്റെ. ആ ബോൾട്ടുകൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ടൈമിംഗ് കവർ വെളിയിലോട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഈ കാണുന്നതാണ് ടൈമിംഗ് കവറിൻ്റെ ചുറ്റു ബോൾട്ടുകൾ വരുന്നത്. അതായത് ഈ സൈഡിലായിട്ട്, താഴെ മുതൽ ഈ സൈഡിലായിട്ട് വരുന്ന ചുറ്റു ബോൾട്ടുകൾ. ടൈമിംഗ് കവർ അഴിച്ചെടുക്കാനായിട്ട് ചുറ്റു ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് തിക്കി കഴിഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ ഊരി വരും. ഇതിൽ പുറത്തോട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ടെൻഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ടൈമിംഗ് കറക്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ടൈം ബെൽറ്റ് ഊരിയെടുക്കണം. അതുപോലെ ഈ ടെൻഷന് സൗണ്ട് ഉണ്ടോ എന്ന് നോക്കണം. ഈ വാട്ടർ പമ്പ് എന്തായാലും മാറേണ്ടി വരും, കാരണം ഇത് ബെൻഡായിട്ട് ഇരിക്കുകയാണ്. കറക്കം നമുക്ക് മനസ്സിലാവും, നല്ലപോലെ ബെൻഡുണ്ട് ഈ വാട്ടർ പമ്പ്, അതുപോലെ തന്നെ ഇളക്കമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടൈമിംഗ് ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൈമിംഗ് എങ്ങനെയാണ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഈ ആരോ മാർക്ക് താഴോട്ട് 2 ടൈപ്പിലും വെക്കാം. ഇപ്പോൾ നമ്മൾ വെക്കുന്നത് ഈ ഇരിക്കുന്ന ടൈമിങ് ഈ ആരോ മാർക്ക് താഴോട്ട്, അതിൻ്റെ മാർക്ക് വന്നിട്ട് ഇവിടെ ഒരു ചെറിയ മാർക്കുണ്ട്, കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന ആരോ മാർക്ക് ഇതുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. ഈ കാണുന്ന ആരോ മാർക്ക് അത് ലൈറ്റായിട്ടേ ഉള്ളൂ, കാരണം ഇത് ഈ കാണുന്ന ആരോ മാർക്ക് ഇതുമായിട്ട് മാച്ചിങ് ആയിരിക്കണം, കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്ന മാർക്ക് ഇതുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ വരുന്നത് ക്രാങ്കില് കീ സ്ലോട്ട് എപ്പോഴും മുകളിലോട്ടായിരിക്കും നിൽക്കേണ്ടത്.
ഓക്കെ. അപ്പോൾ ഈ കീ സ്ലോട്ട് എപ്പോഴും മുകളിലോട്ടായിരിക്കണം നിൽക്കേണ്ടത്. ഇവിടെ ആയിട്ട് ചെറിയൊരു മാർക്കുണ്ട്. ഈ മാർക്ക്, ഈ കീ സ്ലോട്ട് ഇവിടെ ഒരു ചെറിയ മാർക്കുണ്ട്. ഈ കാണുന്ന ഒരു ചെറിയ മാർക്കുണ്ട്. അത് പഴയ വണ്ടി ആയതുകൊണ്ട് കറക്റ്റായിട്ട് അത് മാർക്ക് നമുക്ക് കാണാനായിട്ട് ഉണ്ട്. ഈ കാണുന്ന ആരോ മാർക്ക്, ഈ കാണുന്ന ആരോ മാർക്ക്, ചെറിയൊരു അടയാളം പോലെ നമ്മളെ കാണുന്ന ആരോ മാർക്ക് ഇവിടെയായിട്ട് ഈ സ്ലോട്ടുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ടൈമിങ് സെറ്റ് ചെയ്യുന്നത്. ഇത് നേരെ വന്നിട്ട് ഈ ആരോ മാർക്കുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. ഓക്കെ, കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന ചെറിയ ഒരു ആരോ മാർക്കാണ്. ഇതിന് ചെറിയൊരു വെള്ള മാർക്ക് വരേണ്ടതാണ്. അപ്പോൾ അത് കാലപ്പഴം കൊണ്ട് പോയതാണ്. ഈ കാണുന്ന ആരോ മാർക്ക് ഇതുമായിട്ട് ഈ കീ സ്ലോട്ടുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. അപ്പം അങ്ങനെയാണ് 800 ടൈമിങ് സെറ്റ് ചെയ്യുന്നത്. നമ്മളൊരു വീഡിയോ ക്ലിയർ ആയിട്ട് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഇവിടെ ആയിട്ട് മാച്ചിങ് ആയിരിക്കും. ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടൈം ബെൽറ്റ് അഴിച്ചെടുക്കാൻ ഈ 12ൻ്റെ ബോൾട്ട് ലൂസ് ചെയ്യുക. ഈ സ്പ്രിങ് നമുക്ക് അതിൽ നിന്നും ഇതുമായിട്ട് വിടിയിക്കുക. ഈ ബോൾട്ടിലുമായിട്ട് ഈ സ്പ്രിങ് വിടിയിക്കുക, ഇവിടുന്ന് വിടിയിക്കുക. 12ൻ്റെ ബോൾട്ട് ലൂസ് ചെയ്യുക. ഇവിടെ ആയിട്ടും ഒരു 12ൻ്റെ ബോൾട്ടുണ്ട്. ഈ ബോൾട്ട് രണ്ടും അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടെൻഷനർ ഊരിയെടുക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് ആ ടെൻഷനർ ഊരിയെടുക്കാം. നമ്മളിപ്പോൾ ഈ 12ൻ്റെ ബോൾട്ട് ഇത് ലൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇത് ലൂസ് ചെയ്തിട്ടുണ്ട്. ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ടെൻഷനായിട്ട് നിൽക്കുന്നത്. ഇത് ജസ്റ്റ് തള്ളി കഴിഞ്ഞാൽ ബാക്കിലോട്ട് വരികയും നമുക്ക് ഇനി ഇത് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടെൻഷൻ ഇറങ്ങി മാറി ഈ സ്പ്രിങ്ങിലാണ് ഇതിൻ്റെ ടെൻഷൻ നിൽക്കുന്നത്. ഇനി നമുക്ക് ഇത് ഊരിയെടുക്കണം. അതുപോലെ തന്നെ ഈ 12ൻ്റെ ബോൾട്ട് ഊരിയെടുത്ത് കഴിഞ്ഞാൽ ബെൽറ്റും ലൂസാവും. അതുപോലെ ഒരു മനസ്സിങ് എടുത്തേ. നമ്മളിപ്പോൾ ഈ ബോൾട്ട് ലൂസ് ചെയ്തിട്ടുണ്ട്. ഈ ബോൾട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പ്രിങ് സിമ്പിളായിട്ട് തന്നെ തട്ടി എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, നമ്മൾ ആ സ്പ്രിങ് തട്ടിയെടുത്തു. ഇപ്പോൾ ബെൽറ്റ് ഫ്രീ ആയിട്ടുണ്ട്. ഇനി നമുക്കത് അഴിച്ചെടുക്കാം. അഴിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽറ്റ് മാറാൻ വേണ്ടി നമുക്കിത് അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇത് ഇങ്ങോട്ട് നീക്കി വെച്ചാൽ മതി. കാരണം ടെൻഷറിന് സൗണ്ട് ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു മൂളിച്ച സൗണ്ട് നമ്മൾ കേട്ടതുകൊണ്ട് ടെൻഷറിന് ഇനി സൗണ്ട് ഉണ്ടോ, ബെയറിങ് പോയിട്ടുണ്ടോ നമുക്ക്. ഇതാണ് ഇതിൻ്റെ ഈ ഭാഗത്ത് വരുന്ന ബോൾട്ട്. ഈ ഭാഗത്ത് വരുന്ന ബോൾട്ട് ഇച്ചിരി നീളമുള്ള ബോൾട്ടും അതിലാണ് സ്പ്രിങ് അറ്റാച്ചായിട്ട് ഇങ്ങനെ വരുന്നത്. ഓക്കെ, ഇതിന് ഇവിടെ ഒരു പ്ലേറ്റ് വാഷറുണ്ട്. ഇവിടെ വാഷറൊന്നുമില്ല. ഇവിടെ ഒരു സ്ലോട്ടുണ്ട്. കാരണം ഈ സ്പ്രിങ് കിടക്കുന്നത് കൊണ്ട് ഇവിടെ ഒരു സ്പേസാണ്. നമുക്ക് ടെൻഷർ ഊരിയെടുക്കാം. ഓക്കെ, ഈ ടെൻഷറും കംപ്ലൈൻ്റ് ആണ്. ഇതാണ് ഇതിൻ്റെ ടെൻഷർ. ഓക്കെ, നമ്മൾ ടെൻഷർ കറക്കുന്ന സമയത്ത് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇത് ബെയറിങ് ഇതിൻ്റെ പോയതാണ്. അപ്പോൾ ഈ വാട്ടർ പമ്പിൻ്റെ ബെൻഡ്, അതുപോലെ തന്നെ ഈ വാട്ടർ പമ്പ് നമ്മളിപ്പോൾ അഴിച്ചെടുക്കുമ്പോൾ കാണിക്കുന്നതിന് ബെൻഡുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് ചെറിയ മൂളിച്ചുണ്ട്. അപ്പോൾ വാട്ടർ പമ്പ് എന്തായാലും മാറണം. അതുപോലെ തന്നെ ഈ ബെയറിങ് നമുക്ക് മാറണം. ഈ ബെയറിങ്ങിൻ്റെ മൂളിച്ചാണ്. ഇതാണ് ടൈമിങ്ങിൻ്റെ ടെൻഷർ വരുന്നത്. വാട്ടർ പമ്പ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുള്ളി അഴിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കവറുകൾ മൊത്തം നമുക്ക് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ടെൻഷറിൻ്റെ സൗണ്ട് ഇതാണ്. അപ്പോൾ ടെൻഷർ മാറണം. അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടർ പമ്പ് മാറണം. വാട്ടർ പമ്പ് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുള്ളി ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പുള്ളി ഊരിയെടുക്കണം. അതുപോലെ തന്നെ ഈ കവറും ഊരിയെടുക്കണം. ബാക്കിലെ താഴെ കാണുന്ന ക്രാങ്കിൻ്റെ പുള്ളി നമുക്ക് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി ഇതിൻ്റെ ബോൾട്ട് ലൂസ് ചെയ്തിട്ട് രണ്ട് പുള്ളി, ക്രാങ്കിൻ്റെ പുള്ളി, ക്യാമിൻ്റെ പുള്ളി ഊരിയെടുക്കണം. അതുപോലെ ഈ കവർ അഴിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാട്ടർ പമ്പ് ഊരിയെടുക്കാൻ സാധിക്കും. ഓക്കെ, എന്തായാലും നമുക്കത് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ക്രാങ്കിൻ്റെ പുള്ളി വരുന്നത്. ക്രാങ്കിൻ്റെ പുള്ളിയിൽ നമ്മൾ ഈ മാർക്ക് ശരിക്കും പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ആരോ ഇങ്ങനെയാണ് അത് നേരത്തെ ഫിറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ മാർക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഇങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. നേരത്തെ ഞങ്ങളുടെ ടൈം ബെൽറ്റ് മാറുമോ അങ്ങനെ ചെയ്തപ്പോൾ ഇത് ഓപ്പോസിറ്റ് സൈഡിലാണ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്രാങ്കിൻ്റെ പുള്ളി നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ക്രാങ്കിൻ്റെ ടീത്ത് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതാണ് അതിൻ്റെ മാർക്ക്. ഈ മാർക്കാണ് മറ്റേ ആരുമായിട്ട്, അല്ലെങ്കിൽ ഈ മാർക്ക് ഇത് കറക്റ്റായിട്ട് വന്നാലും കറക്റ്റ് തന്നെയാണ്. അപ്പോൾ നേരത്തെ ഫിറ്റ് ചെയ്തത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ മാർക്ക് കാണാൻ സാധിക്കാറ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ക്ലാമ്പ് വരുന്നതിനൊരു പൊസിഷൻ ഉണ്ട്. നമ്മളെപ്പോഴും ഇടുന്ന സമയത്ത് ഈ ബെൻഡ് ഉള്ളിലോട്ടായിരിക്കണം ഇടേണ്ടത്. ഈ ബെൽറ്റ് അതായത് ഇങ്ങനെ
അപ്പോൾ നമ്മൾ ക്രാങ്കിൻ്റെ പുള്ളി അഴിച്ചെടുത്തു, അതുപോലെ തന്നെ ക്യാമിൻ്റെ പുള്ളി അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രാങ്കിൻ്റെ പുള്ളിക്കുള്ളിൽ വരുന്ന സ്പേസറാണ്. ഈ സ്പേസർ ഇടേണ്ടത് ഇങ്ങനെയുള്ള പോർഷനിലാണ്, അതായത് ഈ ബെൻഡ് അകത്തോട്ട് വരണം. ഈ ബെൻഡ് ഒരിക്കലും പുറത്തോട്ട് വന്ന് ഇടരുത്, കാരണം ബെൽറ്റ് മുട്ടിയിട്ട് ബെൽറ്റ് പൊട്ടും. ഓക്കെ.